ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അനന്തകൃഷ്ണൻ. ഇത് എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് ഫുഡ് ഐറ്റംസിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ അതിനകത്ത് ചെയ്യാൻ പോകുന്നത് ഇപ്പോഴത്തെ ഹിറ്റായി നിൽക്കുന്ന ഡാൽഗോണ കോഫിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കോഫി റെസിപ്പിയാണ്. വെറും മൂന്നേ മൂന്ന് ഐറ്റം കൊണ്ട് തന്നെ നമുക്ക് റെസിപ്പി ഉണ്ടാക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനല് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. നമ്മൾ ഈ ഡാൽഗോണ കോഫി ഉണ്ടാക്കുമ്പോഴത്തേക്കും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കോഫി ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്രീമാണ് ഇതിൻ്റെ മേലിൽ ടോപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇതിൻ്റെ റേഷ്യോ കറക്റ്റായിട്ട് ആഡ് ചെയ്യണം. ഇതിൻ്റെ ഏറ്റവും വലിയ ടിപ്പ് എന്ന് പറയുന്നതാണ്, നമ്മൾ കോഫി, ഷുഗർ, ഹോട്ട് വാട്ടർ എല്ലാം ഈക്വൽ കൊണ്ടില്ല, 1:1:1 എന്ന റേഷ്യോയിൽ ഇത് ആഡ് ചെയ്യണം. ഇതാണ് ഇതിലെ ഏറ്റവും ആദ്യം നോക്കേണ്ട ടിപ്പ്. ഞാനിവിടെ ഒരു കവർ പാലാണ് എടുക്കുന്നത്, നല്ല ഫ്രോസൺ ആയിട്ടുള്ള പാലാണ് എടുക്കുന്നത്. ഇതെടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് കോൾഡ് കോഫി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഐസിന് വെള്ളം ഇറങ്ങി ആ പാലിൻ്റെ തിക്നെസ് കുറയും. അതുകൊണ്ടാണ് ഞാൻ ഈ പാലിനെ തന്നെ കട്ടിയാക്കി എടുത്തത്. അപ്പോൾ നമുക്ക് ഇതിൽ അഡീഷണൽ ആയിട്ട് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഈ പൊട്ടിച്ച പാലിൻ്റെ പാക്കറ്റ് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കണം. അതിന് വേണ്ടി നമ്മൾ ഈ പാല് ഇങ്ങോട്ട് മാറ്റണം. ഇതിലേക്ക് പാലിന് ആവശ്യമുള്ള മധുരത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യണം. ഇത് നമ്മൾ, കാരണം ഇത് ടോപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്ത് നല്ല കോഫിയുടെ ഫ്ലേവർ കൂടുതലായിരിക്കും. അപ്പം ആ ഒരു ബിറ്റർ ടേസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ പാലിൽ ആദ്യമേ തന്നെ ആഡ് ചെയ്യുന്നത്. ഇതിനെ നല്ല വൃത്തി ബ്ലെൻഡ് ചെയ്തെടുക്കണം മിക്സിയിലിട്ട്. ഇപ്പോൾ നല്ല പാല്, നമ്മൾ നല്ല ഫ്രോസൺ ആയിട്ടുള്ള പാലും പഞ്ചസാരയും കൂടെയാണ്. ഇപ്പോൾ നല്ല ഒരു ഐസ്ക്രീമിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ തന്നെ അഡീഷണൽ ആയിട്ട് ഐസിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ ഡാൽഗോണ കോഫിയുടെ പുറത്ത് ടോപ്പ് ചെയ്യുന്നുള്ള കോഫിയുടെ ക്രീമാണ് സെറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ പറഞ്ഞ ഈക്വൽ ക്വാണ്ടിറ്റി ആണ്. ആദ്യം ഞാനിവിടെ ഒരു ഇൻസ്റ്റൻറ്റ് കോഫിയുടെ ചെറിയൊരു സാഷ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഈ സ്പൂണിൽ ഒരു 2-3 ആണ് എടുക്കുന്നത്. പിന്നെ 3 teaspoon എടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഇതേ അളവിൽ 3 tablespoon പഞ്ചസാര, ഇതിലേക്ക് ഹോട്ട് വാട്ടർ 3 tablespoon ഹോട്ട് വാട്ടർ, അടുത്തതിന് ഇതിനെ നമ്മൾ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലവണ്ണം ബീറ്റ് ചെയ്യണം. ഒരു ഫ്ലഫി കൺസിസ്റ്റൻസി ആവുന്ന വരെ നമ്മൾ അത് ബീറ്റ് ചെയ്യണം. കോഫിയുടെ മിക്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഫ്ലഫി ആയിട്ടുണ്ട് സംഭവം. ഇത്രയും തിക്കാവണം നമ്മൾ, അതായത് വിസ്ക് ഉപയോഗിച്ച് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്കും എയർ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ നല്ലൊരു ക്രീമി ടെക്സ്ചർ വരും. ഇപ്പോൾ ഒരു ആ ഡാർക്ക് കോഫിയുടെ ഡാർക്ക് കളർ മാറി ഒരു പെയിൽ കളർ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ കൺസിസ്റ്റൻസി. കുറച്ചും കൂടെ നമ്മൾ ഷുഗർ ഗ്രാനുൾസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബീറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും കോഫി ഇതിന് നല്ലൊരു മധുരം കിട്ടും. നമ്മൾ കോഫിയുടെ ആയിട്ടുണ്ട്. നമ്മൾ ഒരിക്കൽ കൂടെ ഈ പാലിനെ ഒരിക്കൽ കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാണ്, ആ ഫ്രോത്ത് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിൻ്റെ ഇത് പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലെയറിംഗ് ആണ്, നമ്മളെ കോഫിയുടെ ലെയറിംഗ് ആണ്. അതിനുവേണ്ടി നമ്മളിനി ഒരു ഗ്ലാസ് എടുത്തിട്ട്, ചെറിയൊരു ഗ്ലാസ് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ആദ്യം മിൽക്ക് ഒഴിക്കണം. അപ്പം ഒന്ന് അതിൻ്റെ ഫ്രോത്ത് മേളിൽ വരുത്ത രീതിയിലാണ് നമ്മൾ ആദ്യം ഒഴിക്കാൻ. ഗ്ലാസിൻ്റെ മുക്കാലിടം വരെ നമ്മൾ ഇതൊഴിക്കണം.
ക്രീം ആഡ് ചെയ്യണം, ഇതിൻ്റെ പുറത്ത് ടോപ്പ് ചെയ്യണം. ഇത് ഓരോരുത്തരുടെ ഫ്ലേവർ അനുസരിച്ച് ആഡ് ചെയ്യുക, കാരണം ഇത് ശരിക്കും പറയാൻ നല്ല ബിറ്റർ ടേസ്റ്റ് ആണ്. കോഫി നല്ല റിച്ച് ആയിട്ട് ആവശ്യമുള്ളവർക്ക് കുഴപ്പമില്ല. കുറച്ച് കോഫി പൗഡർ വെച്ചിട്ട് മേളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഗാർണിഷ് ഓക്കെ ആവും. ഡാൽഗോണ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം അതുവരെയായിരിക്കും, എല്ലാവർക്കും ബൈ.